എല്ലാവർക്കും നമസ്കാരം, ശിലാദയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കാർബോർഡ് വെച്ചിട്ട് ഒരു കിച്ചൺ ഐറ്റം ആണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് അധികം കാർബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പല പല ഷേപ്പായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യത്തെ നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു ചതുരം, എന്നിട്ട് മുകളിലായിട്ട് ഓവൽ ഷേപ്പ് വരുന്ന രീതിയിലൊന്ന് നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് സെൻറ്ററിലായിട്ട് ഒരു റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മളൊരു കാർബോർഡ് പീസിൽ രണ്ട് ചതുരത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചതുരത്തിൽ വന്നിട്ട് സൈഡിൽ കൂടെ വളഞ്ഞിട്ടുള്ള ഒരു ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾക്ക് ഈ രണ്ടെണ്ണം വീതം വേണം. പിന്നെ ഞാൻ വണ്ണം കുറഞ്ഞ് വന്നിട്ട് മുകളിലായിട്ട് കുറച്ച് റൗണ്ട് ഷേപ്പ്, ഒരുപാട് റൗണ്ട് അല്ല, പകുതി കണ്ടിട്ട് റൗണ്ട് ഷേപ്പ് വരുന്നൊരു ഷേപ്പും കൂടെ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ഇലക്ട്രിക് ബീറ്ററാണ്. അത് എൻ്റെ ഐഡിയ അനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു കാർബോർഡ് പീസിലല്ലേ ഓവൽ ഷേപ്പിലുള്ളത്, അതാദ്യം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എൻ്റ് ഭാഗത്ത് റൗണ്ട് വരുന്നൊരു കാർബോർഡും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ ആ ഓവൽ ഷേപ്പിൽ, അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് കാർബോർഡ് പീസ് ചതുരത്തിൽ കട്ട് ചെയ്തിട്ട് ആ വളഞ്ഞ് വരുന്ന ഭാഗമില്ലേ, അത് നമ്മൾ രണ്ട് സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അത് നേരെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മുകളിലായിട്ട് രണ്ട് ചതുരത്തിലുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ആ ബാക്ക് ഭാഗത്തായിട്ട് മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നീളത്തിൽ വന്നിട്ട് ഒരു റൗണ്ട് വരുന്നൊരു കാർബോർഡ് ഇല്ലേ, അത് സൈഡിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബീറ്ററിനുള്ളിൽ ഒരു ബ്ലേഡ് പോലൊരു സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മൾ കടയാനൊക്കെ എടുക്കുന്നത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് ഇതിന് പറയുന്നത് മത്തം എന്നൊക്കെ പറയും. നമ്മൾ ശരിക്കും മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവമാണ്, ബ്ലേഡ് പോലെ ഇരിക്കും. അപ്പോൾ അതാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് കാർബോർഡ് പീസൽ ഇങ്ങനെ മുകളിലേക്ക് താഴേക്ക് ഇങ്ങനെ പോകുന്ന രീതിയിൽ ഇങ്ങനെ ഞാൻ പോലെ നമ്മൾ വരച്ചെടുക്കണം. ഇത് ഏകദേശം ഒരു ഷേപ്പ് പറയുകയാണെങ്കിൽ മലയില്ലേ, മല പുഴയൊക്കെ നമ്മൾ വരയ്ക്കാറില്ലേ, അതുപോലെ മല പോലെ അഞ്ചാറെണ്ണം ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് അതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് നീളത്തിലൊരു പീസ് എടുത്തിട്ട് അത് ഫില്ലർ വെച്ചിട്ട് ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. ഒരു പേപ്പർ ആണെങ്കിലും മതിയാവും, എ4 ഷീറ്റോ പേപ്പറോ എങ്ങനെയും എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചുരുട്ടി എടുത്തതിന് ശേഷം നമ്മൾ ഈ മത്ത് പോലെ റെഡിയാക്കിയത് അതിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ഒട്ടിച്ചെടുത്തിട്ട് നമ്മുടെ ആ ഒരു ബീറ്ററിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി കാർബോർഡിൽ നമ്മൾ 3 റൗണ്ടുകൾ വരച്ചെടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ 2 എണ്ണം ചെറുതാണ് കട്ട് ചെയ്തെടുക്കുന്നത്, 1 എണ്ണം വലുതാണ്. അപ്പോൾ 1 എണ്ണം നമ്മൾ ക്യാപ്പിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് 2 എണ്ണം ചെറുതുള്ളത് മുകളിലായിട്ട് വരച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കാർബോർഡിനകത്തൊരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പൊന്തിട്ടും താന്നിട്ടുള്ളൊരു ഡിസൈനുള്ളൊരു കാർബോർഡ് പീസിലെ, അത് നമ്മൾ എടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോട്ടിലെ ക്യാപ്പിലേക്ക് കാർബോർഡുകളെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ടും ഒക്കെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബീറ്ററിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ വലിയൊരു കാർബോർഡിലേക്ക് ഒരു വലിയൊരു റൗണ്ട് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അതും നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം അതിന് സെൻറ്റർ ഭാഗത്തൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് നമ്മുടെ ബീറ്ററിൻ്റെ മുകളിലായിട്ട് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ആ കാർബോർഡിൻ്റെ ഉള്ളിലുള്ള ആ ഡിസൈൻ വരുന്ന ഭാഗം നമ്മളൊന്ന് എടുക്കുന്നുണ്ട്. നീളത്തിൽ തന്നെ അത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു വലിയ റൗണ്ട് വരച്ചിട്ട് അതിനെ നടുക്കൂടെ കട്ട് ചെയ്തിട്ട് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തില്ലേ, അതിൻ്റെ മുകളിലായിട്ടൊന്ന് കവർ ചെയ്ത് റൗണ്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഡിസൈനുള്ള പീസ് തന്നെ നീളത്തിൽ 2 എണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 2-3 എണ്ണം നമുക്ക് എങ്ങനെയാണ് നമ്മൾ ചെയ്ത വലിപ്പം അനുസരിച്ചിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് നമ്മൾ താഴെയായിട്ട് കുറച്ച് ഡിസൈൻ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ആ നമ്മൾ ഒട്ടിച്ചൊന്നും ഡിസൈൻ ഒന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് റൗണ്ടിലൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മളൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മെഡിസിനൊക്കെ വാങ്ങുന്ന സാധാരണ ബോട്ടിലില്ല, ആ ബോട്ടിലെടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു കാർബോർഡ് പീസ് നീളത്തിലുള്ളൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കാർബോർഡ് പീസിൻ്റെ ഉള്ളിലുള്ള പീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ വായ്ഭാഗത്തൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പം തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് തികച്ച ഓപ്ഷനിലാണ്, നമുക്ക് ബീറ്ററിൻ്റെ സൈഡിലൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബീറ്റർ മാത്രം റെഡിയാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബോട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തികച്ചും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുക്കുക. അപ്പോഴത്തെ കാർബോർഡിൽ ചെയ്ത് നമ്മുടെ ബീറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർന്നിട്ടില്ല, ഇനി നമുക്ക് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അതായത് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ബ്ലാക്ക് കളറാണ് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം, പിങ്കോ അല്ലെങ്കിൽ വൈറ്റോ റെഡോ ഏത് വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ സാധാരണ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ കുറേ കിട്ടും. ഇങ്ങനെ ബീറ്ററിനകത്തുള്ള കളറുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഏതെങ്കിലും ഒരു കളർ വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് കൊടുക്കുന്നത്. ഞാനിവിടെ കൊടുക്കുന്നത് ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്, വൈറ്റ് കൊടുക്കുന്നുണ്ട്, യെല്ലോ കൊടുക്കുന്നുണ്ട്. ഇത്രയും 3 കളർ വെച്ചിട്ടാണ് ഞാൻ ഈ പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്ന മീഡിയം ടൈപ്പിലുള്ള ബീറ്ററാണ്. ഇതിൽ ചെറുത് മിനിയേച്ചറൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണം ചെയ്തെടുക്കുക. അതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ചൊക്കെ ചെയ്തെടുക്കുക. പിന്നെ കാർബോർഡ് ആകുമ്പോഴത്തേക്ക് എന്തായാലും എല്ലാവരും വീഡിയോകളൊക്കെ കാണുമല്ലോ, കാർബോർഡ് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്നായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയക്കുക. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെയുള്ള സബ്സ്ക്രൈബ് ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്ത് നിന്ന് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടാനും കൂടെ മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടേക്ക് കെയർ, ബൈ ബൈ.